പ്രമുഖ അഭിഭാഷകൻ മഹ്മൂദ് പ്രാച്ചിയുടെ ഓഫീസിൽ ദില്ലി പോലീസിന്റെ പ്രത്യേക സംഘം റെയ്ഡ് നടത്തി. ദില്ലി കലാപക്കേസിൽ ഇരകൾക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകനാണ് പ്രാച്ചിയും അദ്ദേഹത്തിന്റെ ലീഗൽ ആക്സസ് എന്ന ഗ്രൂപ്പും. ഒട്ടേറെ യു എ പി എ കേസുകളിലെ പ്രതികൾക്ക് വേണ്ടിയും പ്രാച്ച ഹാജരാകുന്നുണ്ട്. കലാപക്കേസിൽ കോടതിയിൽ ഹാജരായ പ്രാച്ച വ്യാജരേഖയുണ്ടാക്കിയെന്ന് പോലീസ് അടുത്തിടെ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. ദില്ലി കലാപവുമായി ബന്ധപ്പെട്ട 150 കേസുകളാണ് പ്രാച്ചയുടെ നിയമസംഘം കൈകാര്യം ചെയ്യുന്നത്. വിദ്യാർത്ഥി ഗുൽഫിഷ ഫാത്തിമയ്ക്കെതിരായ യു എ പി എ കേസും ഇവരാണ് നോക്കുന്നതെന്ന് പ്രാച്ചയുടെ സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. ഫാത്തിമ ഇപ്പോൾ ജയിലിലാണ്. ദില്ലി കലാപക്കേസിലെ പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നതിന് പ്രാച്ച വ്യാജരേഖയുണ്ടാക്കിയെന്നും ഇത് അന്വേഷിക്കേണ്ടതാണ് എന്ന് കോടതി നിരീക്ഷിച്ച പ്രകാരം കേസെടുത്തിരുന്നു എന്നും ദില്ലി പോലീസ് ഓഫീസർ അനിൽ മിത്തൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമാണ് പ്രാച്ചിയുടെ നിസാമുദ്ദീൻ ഈസ്റ്റ് ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. ഓഫീസിലെത്തിയ പോലീസ് സംഘം കവാടം അടച്ച് മണിക്കൂറുകളോളം പരിശോധന നടത്തി. വൈകിട്ട് ബാൽക്കണിയിലൂടെ പ്രാച്ച പുറത്തുള്ളവരുമായി സംസാരിച്ചു. തന്റെ ഫോൺ പിടിച്ചുവാങ്ങിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുവന്നാലും ഭരണഘടനയും നിയമവും വിജയിക്കുക തന്നെ ചെയ്യും. കലാപത്തിലെ ഓരോ ഇരകൾക്കും നീതി കിട്ടുന്നതുവരെ പോരാടുമെന്നും മഹ്മൂദ് പ്രാച്ച വ്യക്തമാക്കി. ഓഫീസിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കൾ തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് പ്രാച്ചിയുടെ സഹപ്രവർത്തകർ കോടതിയെ സമീപിച്ചു. അതേസമയം കോടതി ഇന്ന് ഹർജിയിൽ വാദം കേൾക്കും. പോലീസ് റെയ്ഡിനെതിരെ ദില്ലിയിലെ പ്രമുഖ അഭിഭാഷകർ രംഗത്ത് വന്നു. അഭിഭാഷകർക്കെതിരായ ആക്രമണമാണ് നടന്നിരിക്കുന്നതെന്ന് ഇന്ദിരാ ജയ്സിംഗ് പ്രതികരിച്ചു. എല്ലാ അഭിഭാഷകരും ഇതിനെതിരെ രംഗത്ത് വരണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭിഭാഷകരുടെ രേഖകൾ കൈവശപ്പെടുത്താനുള്ള നീക്കമാണ് നടന്നിരിക്കുന്നതെന്ന് മുതിർന്ന അഭിഭാഷകൻ ചന്ദർ ഉദയ് പറഞ്ഞു. കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് റെയ്ഡ് എന്ന് പ്രശാന്ത് ഭൂഷൺ പ്രതികരിച്ചു. ആദ്യം അവർ ആക്ടിവിസ്റ്റുകളെ തേടിയെത്തി, പിന്നീട് വിദ്യാർത്ഥികളെ, ശേഷം കർഷകരെ, ഇപ്പോൾ അഭിഭാഷകരെയും, നാളെ നിങ്ങളെയും തേടിയെത്തും. ഇത് ജനാധിപത്യമാണോ? ഒറ്റക്കെട്ടായി പോരാടണമെന്നും പ്രശാന്ത് ഭൂഷൺ ട്വിറ്ററിൽ കുറിച്ചു.